ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ പാസീവ് വോയിസ് ആണ്. പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ ആക്റ്റീവ് വോയിസിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം. എസ് പ്ലസ് ഹാഡ് പ്ലസ് ബീൻ പ്ലസ് വെർബ് പ്ലസ് ഐ എൻ ജി പ്ലസ് ഒ ആണ്. സബ്ജക്റ്റ് ഉണ്ട്, പിന്നെ ഹാഡ് ഉണ്ട്, പാസ്റ്റ് ടെൻസ് ആയതുകൊണ്ട് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയതുകൊണ്ട് ഹാഡ് പ്ലസ് ബീൻ ആണ്, ബീൻ പ്ലസ് വെർബ് പ്ലസ് ഐ എൻ ജി പ്ലസ് ഒ. ഇനി ഇതിൻ്റെ പാസീവ് വോയിസ് എന്ന് പറഞ്ഞാൽ ഇതിന് പാസീവ് വോയിസ് ഇല്ല. പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് പോലെ തന്നെ പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിനും പാസീവ് വോയിസ് ഇല്ല. അപ്പോൾ വെറുതെ പഠിക്കാൻ എന്നുള്ള രീതിയിൽ വെറുതെ എക്സാമ്പിൾസ് എഴുതി വെക്കുക. ആക്റ്റീവ് വോയിസ് ഒരു റിവിഷൻ എന്ന രീതിയിൽ ആക്റ്റീവ് വോയിസിൻ്റെ എക്സാമ്പിളുകൾ ഐ ഹാഡ് ബീൻ റൈറ്റിംഗ് എ ലെറ്റർ, അതേപോലെ അടുത്ത എക്സാമ്പിൾ ഐ ഹാഡ് ബീൻ റൈറ്റിംഗ് ലെറ്റേഴ്സ്. ആക്റ്റീവ് വോയിസിൽ അടുത്ത എക്സാമ്പിൾ ഷീ ഹാഡ് ബീൻ റൈറ്റിംഗ് എ ലെറ്റർ, ദേ ഹാഡ് ബീൻ സിംഗിങ് എ സോങ്, രവി ഹാഡ് ബീൻ പ്ലേയിങ് ഫുട്ബോൾ, ഹി ഹാഡ് ബീൻ ഡ്രിങ്കിങ് മിൽക്ക്. ഇതാണ് എക്സാമ്പിൾ. ഇത് നമ്മൾ മുമ്പ് നോക്കിയതാണ്, മുമ്പ് പഠിച്ചതാണ്. പക്ഷേ ഒരു റിവിഷൻ പോലെ വെറുതെ എഴുതി വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് പാസ്റ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അതിന് പാസീവ് വോയിസ് ഇല്ലാത്തതുകൊണ്ട് കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല. എന്നാലും നിങ്ങളിത് എന്തായാലും എഴുതി വെക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഗ്രാമറും ക്ലാസ്സുകൾ ഓർഡറിൽ കാണുക. ഓരോ വീഡിയോസ് കാണുമ്പോൾ ചിലപ്പം എളുപ്പമായിട്ടൊക്കെ തോന്നും, പക്ഷേ അവസാനം ക്വസ്റ്റ്യൻസ് പല രീതിയിൽ നിന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അതേപോലെ ഇത് ആക്റ്റീവ് വോയിസ് പാസീവ് വോയിസ് സ്ട്രെയിറ്റ് ക്വസ്റ്റ്യൻസ് അല്ലാതെ തന്നെ ടെൻസ് റിലേറ്റ് ചെയ്ത് ഒരു ഡാഷൊക്കെ ചോദിച്ചിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അപ്പോഴും ഇത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് വരും, അതിൽ ഇറർ, അതിലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. അപ്പോൾ അടുത്ത വീഡിയോ തൊട്ടിട്ട് ഫ്യൂച്ചർ ടെൻസിൻ്റെ പാസീവ് വോയിസ് നോക്കാം.